അവർക്കുള്ള പ്രത്യേകത ഒരു കുറഞ്ഞ ജനങ്ങൾക്കിടയിൽ ഫേമസ് ആണ് എന്നതാണോ? വിധങ്ങളെക്കാൾ ഫേമസ് ആയ ഒരു നേതാവിനെ ഒന്ന് പരിചയപ്പെടുത്തി തരൂ ചെറുപ്പക്കാരാ. ഇല്ല ഇല്ല, 1400 വർഷമായി ഇത്രയും ജനങ്ങൾ പരിചയപ്പെട്ടൊരു നേതാവില്ല. എന്നാ അതിന്റെ മുമ്പോ മുഹമ്മദുർ റസൂലുള്ളാ വല്ലദീന മഹു അശിദ്ദവല കുഫാരി റഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫളൻ മിനല്ലാഹി വരിദ്വാന സീമാഹും ഫീ വുജൂഹിഹിൽ മിൻ നദറി സുജൂദ് ദാലിക മസലുഹും ഫിൽ തൗറാത്തി വൽ ഇൻജീൽ. തൗറാത്തിലാകട്ടെ ഇഞ്ചീലിലാകട്ടെ മറ്റേടുകളിലാകട്ടെ നബിദങ്ങളെ പരിചയപ്പെടുത്താത്ത ദീനിവിടെ കഴിഞ്ഞു പോയിട്ടില്ല. ഇത്രയും അതേ മനുഷ്യ ഉൽപ്പത്തി മുതൽ ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യനാൾ വരെ ഉള്ള ജനങ്ങൾക്ക് മുഴുവനും ഇടയിൽ ഫേമസ് ആയ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഫേമസ് എന്ന നിലക്കാണോ നീ നടിയാദരിച്ചത്? ആ നേതാവിനേക്കാൾ ഫേമസ് ആയ ഒരു നേതാവില്ല മുസ്ലിമേ. എല്ലാ നിലക്കും പരിപൂർണനാണ്. സ്നേഹിച്ചോ അതിന്റെ ഫലം കാണും, ആദരിച്ചോ അതിന്റെ ഫലം കാണും, ആ നബി തങ്ങളെ ഇഷ്കു വെച്ചോ അതിന്റെ ഫലം കാണും. സംശയം വേണ്ട. അബ്ദുല്ലാഹി അൽജാഫരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു കൂട്ടം ആളുകൾ അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടതാണ്. ഹിജാസിൽ എത്തിയപ്പോ ബദറിനോടടുത്തെത്തിയ സമയം അതിയെടുത്തെത്തി ദുൽഖഅദിന്റെ അവസാനമാ. ഹജ്ജിന്റെ സമയം എടുത്തു പോയി. ദുൽഹിജ്ജ പറന്നാൽ ഹജ്ജ് തുടങ്ങി പോകും. ഇന്നത്തെ പോലെ ഫ്ലൈറ്റും സംവിധാനവും ഉള്ള കാലമല്ലല്ലോ. ബദറിൽ നിന്ന് അവിടെ എത്തണമെങ്കിൽ ദിവസങ്ങൾ വേണം. മദീനയിലൊന്ന് പോയി എന്റെ പ്രിയപ്പെട്ട നേതാവിനോടൊന്ന് സലാം പറഞ്ഞ് തിരിച്ചു വരാനുള്ള സമയം മുന്നിൽ കാണുന്നില്ല. നമ്മളെ പോലെ മദീനയിൽ പോയതാണോ, ടൂറടിക്കാൻ പോയതാണോ, ജോലിക്ക് പോയതാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യം പ്രതീക്ഷിച്ച് പോയതാണോ? അല്ല, ഹബീബായ നബി തങ്ങളെ ഒന്ന് കാണണമല്ലോ, റൗളാ ഷരീഫ് ഒന്ന് ദർശിക്കണമല്ലോ.